ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ചാനൽ 4. ചാനൽ 4ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രോഡക്റ്റ് റിവ്യൂ വീഡിയോ ആയിട്ടാണ്. പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ നമ്മളുടെ വാഷിംഗ് മെഷീനാണ്. ഞങ്ങൾ വാങ്ങിച്ച ഒരു വാഷിംഗ് മെഷീനാണ്. ആക്ച്വലി അതിൻ്റെ നമ്മുടെ അൺബോക്സിങ് വീഡിയോ പ്ലസ് റിവ്യൂ വീഡിയോ ചെയ്യാനായിട്ട് ഇരുന്നതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു നമ്മൾ കുറച്ച് പ്രോഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഡ്രോബാക്ക് ഉണ്ടോ, എന്തൊക്കെയാണ് അഡ്വാൻറ്റേജസ്, ഇതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് റിവ്യൂ വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരോട് കൂടി പറഞ്ഞിട്ട് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പ്രോഡക്റ്റിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പോൾ പറയാം. ഞാൻ വാങ്ങിച്ച വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ 10 kg ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ് വാങ്ങിച്ചത്. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ഞാൻ എന്തുകൊണ്ട് വാങ്ങിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനും തമ്മിലുള്ള പ്രധാന ഡിഫറൻസ് എന്ന് പറയുന്നത് ഒന്ന് പ്രൈസ് ഡിഫറൻസ്, പിന്നെ വാഷിംഗ് ക്വാളിറ്റിയിലെ ഡിഫറൻസ്, പിന്നെ വാട്ടർ കൺസംഷൻ്റെ ഡിഫറൻസ്. അതായത് നമ്മുടെ ഈ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന് വാട്ടർ കൺസംഷൻ കൂടുതലാണ്, പിന്നെ വാഷിംഗ് ക്വാളിറ്റി കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവാണ്. പക്ഷേ പ്രൈസ് നല്ല ഡിഫറൻസ് ഉണ്ട്. ഫ്രണ്ട് ലോഡും വാഷിംഗ് മെഷീനും ടോപ്പ് ലോഡിന് കുറവാണ്, പ്രൈസ് കുറവാണ്. അത്ര വലിയ ഭീകരമായിട്ടുള്ള വാഷിംഗ് ക്വാളിറ്റി ഒന്നും ഫ്രണ്ട് ലോഡിനില്ല. കാരണം ഞങ്ങൾ രണ്ട് യൂസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മളുടെ ഞങ്ങൾ ഉപയോഗിക്കുന്ന തുണികളിൽ അധികം അഴുക്കുണ്ടാകാറില്ല. അപ്പോൾ നമുക്കൊരു നോർമൽ വാഷിൽ കാര്യങ്ങൾ കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ടോപ്പ് ലോഡ് എടുത്തത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീന് നമ്മൾ കുനിഞ്ഞിരുന്ന് തുറന്ന് അതിനകത്തോട്ട് ഡ്രസ്സ് ഇടുകയും എടുക്കുകയൊക്കെ ചെയ്യണം. ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫ്യൂച്ചറിൽ ഒഴിവാക്കാൻ വേണ്ടിയാണ്. കുനിഞ്ഞിരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അത് തന്നെ കാര്യം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചത് 10 kg ആണ്. നമ്മൾ ഈ വാഷിംഗ് മെഷീൻ മേടിക്കാൻ പോയപ്പോൾ കടയിലെ സെയിൽസ്മാൻമാർ, ഞങ്ങൾ ഒരുപാട് ഷോപ്പിൽ കയറി. എന്നാലും ആ ഷോപ്പിലെ സെയിൽസ്മാൻമാർ നമ്മളെ കുറച്ചങ്ങ് നിർബന്ധിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ഇത്രയും ചെറിയ ഫാമിലിക്ക് ഇത്രയും വലിയ, അതായത് കപ്പാസിറ്റി കൂടിയ 10 kg ഉള്ള വാഷിംഗ് മെഷീൻ എന്തിനാണെന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ നമ്മളെപ്പോഴും ഒരു ബ്രെയിൻ വാഷ് ചെയ്ത്. അവിടെ കൂടുതലും 6.5 7 kg ഒക്കെ ഉള്ളൂ. ആക്ച്വലി ഒരു ഫാമിലിക്ക് അത് മതി, ഡെയിലി കഴിയുന്നവർക്ക്. അപ്പോൾ ഞങ്ങൾ ഇത് വാങ്ങിച്ചത് നമ്മളെന്തായാലും ഡെയിലി കഴിയത്തില്ല. അപ്പോൾ ഞങ്ങൾ 7 kg അല്ലെങ്കിൽ 6.5 kg വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടുള്ള തുണി നമ്മൾ ഡെയിലി കഴിയുമ്പോൾ നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ അത് ഒഴിവാക്കി. ഇപ്പം 7 kg മേടിക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ 2 ദിവസത്തെ തുണി അതിനകത്ത് ഇട്ട് കഴിഞ്ഞാലും അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ആലോചിച്ചിട്ട് 10 kg തന്നെ എടുത്ത്. ഇതിപ്പോൾ ഞങ്ങൾ 3 ദിവസം കൂടുമ്പോഴാണ് നമ്മുടെ ഡ്രസ്സെല്ലാം വാഷ് ചെയ്യുന്നത്. അതായത് ആഴ്ചയിൽ 2 പ്രാവശ്യം നമ്മൾ വാഷ് ചെയ്യും. അപ്പോൾ നമുക്ക് സമയം ലാഭം, വെള്ളം ലാഭം, അതായത് വെള്ളാമൂല്യമാണല്ലോ, പിന്നെ കറണ്ട് ലാഭം. അങ്ങനെയാണ് ഞങ്ങൾ ഈ 10 kg എടുത്തത്. ഞങ്ങൾ ഇപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ ഹോണസ്റ്റ്ലി നമ്മൾ റിവ്യൂ പറയുകയാണെങ്കിൽ നമ്മൾ വെരി സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു വാഷിംഗ് മെഷീനിൽ. അപ്പോൾ നമ്മൾ ഈ പ്രോഡക്റ്റ് റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞാട്ടെ. ഞങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാനായിട്ട്, അതായത് വാങ്ങിക്കണമെന്ന് തീരുമാനിച്ചതിന് ശേഷം 1 മാസം കഴിഞ്ഞാണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നത്. അപ്പോൾ അത്രയും സമയം ഉണ്ടായിരുന്നു ഞങ്ങൾക്കിത് വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ വാഷിംഗ് മെഷീൻ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട മോഡൽ 10 kg ആണ് ഞങ്ങൾ നോക്കിയത്. 10, 11, 12 അങ്ങനെ ഒരു റേഞ്ചിലാണ് ഞങ്ങൾ നോക്കിയത്. അതിൽ താഴെ ഒന്നും നോക്കിയില്ല. അപ്പോൾ അങ്ങനെയുള്ള വാഷിംഗ് മെഷീനുകൾ ഞങ്ങൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും റിലയൻസ് ഡിജിറ്റലിലും എല്ലാ ഓൺലൈൻ സൈറ്റുകളിലും നോക്കി അതിൻ്റെ പ്രൈസ് നോക്കി അതിങ്ങനെ കാർട്ടിനകത്തിട്ട് വെച്ചു. അങ്ങനെ നോക്കി എന്നിട്ട് ഇനി ഞങ്ങൾ ഷോപ്പിലും കൂടെ പോകാം. നമ്മളുടെ എറണാകുളത്തുള്ള ഷോപ്പുകളിലൊക്കെ പോകാം സമയം കിട്ടുമ്പോൾ. എന്നിട്ട് അവിടുന്ന് പ്രൈസ് നോക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അങ്കമാലിയിൽ പോയത്. അങ്കമാലിയിലെ ബിസ്മിയിൽ പോയി. ബിസ്മിയിൽ ചെന്നപ്പോൾ ഈ മോഡൽ അവിടെ ഡിസ്പ്ലേയിലില്ല. അവിടെ 7 kg ആണ്. ഇതിൻ്റെ തന്നെ 7 kg ഒരു മോഡലാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞു, അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് നോക്കുന്നത് 10 kg മാത്രമേ നോക്കുന്നുള്ളൂ. സെയിൽസ്മാൻമാർ നമ്മൾ ഒരുപാട് നിർബന്ധിച്ചു, 7 kg മതി, ഇതാണ് ഒരുപാട് ഭയങ്കര സ്പെസിഫിക്കേഷൻസൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓൾറെഡി തീരുമാനിച്ച് വെച്ചിരിക്കുകയാണ് 10 above മതി എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു 10 kg ഞങ്ങൾ നോക്കുന്നത്, വേറെ നോക്കുന്നില്ല. അപ്പം ആ സെയിൽസ്മാൻ അവരുടെ മാനേജറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് അവരുടെ കളമശ്ശേരിയിലെ കളമശ്ശേരിയിൽ അവർക്കൊരു ഷോപ്പുണ്ട്.
അവിടെ ഈ ഒരു മോഡലുണ്ട്. ഈ ഒരു മോഡൽ ആദ്യം അവർ 30,000 സംതിങ് ആണ് പറഞ്ഞത്. ഇതിൻ്റെ MRP വന്നിട്ട് 37,600 ആണ്. അപ്പോൾ ഞങ്ങൾ ഓൺലൈനിൽ 29, 30 ആ റേഞ്ചിലൊക്കെ എല്ലാ സൈറ്റുകളിലും, മിക്കവാറും എല്ലാ സൈറ്റുകളിലും ഉണ്ടായിരുന്നു, അവൈലബിൾ ആണ് ഈ സാധനം. അപ്പോൾ ഞങ്ങൾ ആ സെയിൽസ്മാനോട് പറഞ്ഞു, വേണ്ട ഇപ്പോൾ നോക്കുന്നില്ല, കാരണം ഇതിന് ഓൺലൈനിൽ ഇതിനെക്കാട്ടിൽ പ്രൈസ് കുറവാണെന്ന് പറഞ്ഞു. അപ്പം ആ സെയിൽസ്മാൻ പറഞ്ഞു 1 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓക്കെ വെയിറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ഞങ്ങളോട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളൊരു സ്പെഷ്യൽ പ്രൈസ് ഇട്ടിട്ടുണ്ട്, അതായത് 26,500 റുപ്പീസ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ എത്ര ലാഭമായി. അപ്പം ഞങ്ങൾ ഓക്കെ, ഈ പ്രൈസ് ഞങ്ങൾക്ക് ഓക്കെയാണ്. അങ്ങനെ ഞങ്ങൾ അത് പർച്ചേസ് ചെയ്തു. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള നിരവധി ഷോപ്പുകളിൽ കയറും. ഒരേ പ്രോഡക്റ്റിന് തന്നെ ഡിഫറെൻറ്റ് പ്രൈസാണ്. അതായത് ഞങ്ങൾ ഈ റീസെൻ്റായിട്ട് ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചു. അപ്പോഴും ഞങ്ങൾക്ക് ആ ഒരു വേരിയേഷൻ നമുക്ക് മനസ്സിലായി. അതിനെക്കുറിച്ച് ഒരു റിവ്യൂ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക്, അതായത് നമ്മൾ കുറച്ച് നേരം, അതായത് ഒരു ദിവസം നമ്മളൊന്ന് മെനക്കെട്ടാൽ നമുക്ക് ആയിരക്കണക്കിന് രൂപയാണ് നമുക്ക് ലാഭം കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കും മുമ്പ് നിങ്ങൾ നന്നായിട്ട് ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുകൊണ്ട് പ്രോഫിറ്റേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമുക്കിനി കൂടുതൽ വിവരങ്ങൾ നമുക്കിനി പ്രോഡക്റ്റ് കാണാം, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ, കണ്ടല്ലോ. ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഇത് നമ്മൾ വർക്ക് ഏരിയയിൽ വെച്ചിരിക്കുന്നുണ്ട്. അവിടെ ഭയങ്കര ഓപ്പണായിട്ട് കിടക്കുന്ന കാരണമേ നമുക്കൊരു ഗ്ലെയറൊക്കെ അടിക്കുന്നുണ്ട്. ഇത് നല്ല ബ്ലാക്ക് കളറാണ്, ഒരു ഗ്ലോസി ബ്ലാക്ക് കളറാണ്. അപ്പം അതായത് നമ്മുടെ ഏത് പ്രോഡക്റ്റ് എടുത്താലും നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് ബ്ലാക്കിനാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ വണ്ടി എടുത്തപ്പോൾ നമ്മളത് വൈറ്റിന് കൊടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്കിനി ഇതിൻ്റെ സ്പെസിഫിക്കേഷനിലേക്ക് പോകാം. എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സ്പെസിഫിക്കേഷനാണ് ഇതിന് 5 സ്റ്റാർ റേറ്റിംഗ് കൊണ്ടുള്ളത്. 5 സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയുന്നത് എനർജി കൺസപ്ഷൻ വളരെ കുറവ് മതി അതിനനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റിംഗ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അഡ്വാൻറ്റേജ്, ഇതിന് എനർജി കൺസപ്ഷൻ വളരെ കുറവ് മതി. അതായത് അവർ പറയുന്നത് കറണ്ട് ചാർജ് കുറച്ചേ ആകത്തുള്ളൂ. ഇതിന് 12 ഇയർ ഇതിൻ്റെ മോട്ടറിന് വാറണ്ടി ഉണ്ട്. പിന്നെ അതായത് നമ്മൾ ഈ പ്രോഡക്റ്റിന് 1 ഇയർ വാറണ്ടി ഉള്ളൂ. പക്ഷേ ഞങ്ങളത് എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുത്തിട്ട് 5 ഇയേഴ്സ് ആക്കിയിട്ടുണ്ട്. അതിന് അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. അത് എത്ര പേയ്മെൻറ്റ് കൊടുത്തതെന്ന് ഓർമ്മയില്ല. വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ ലോങ് ടൈമിലേക്ക് മേടിക്കുന്നതല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുത്തത്. അതൊരു അഡീഷണൽ ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷനാണ്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ അഡീഷണൽ വാറണ്ടി എടുത്തത്. ഇത് വന്നിട്ട് ഡിജിറ്റൽ ഇൻവെർട്ടർ ടെക്നോളജിയാണ്. ഡിജിറ്റൽ ഇൻവെർട്ടർ ടെക്നോളജി എന്ന് പറയുന്നത്, അതായത് കറണ്ട് കൺസംഷൻ മാക്സിമം കുറച്ചിട്ട് മോട്ടറിനെ എത്ര എഫിഷ്യൻ്റ് ആക്കാവോ അത്രത്തോളം ആക്കിയിട്ട് മാക്സിമം നമ്മുടെ കറണ്ട് കൺസംഷൻ കുറയ്ക്കുക. ആ ഒരു ടെക്നോളജിയാണ് ഈ ഡിജിറ്റൽ ഇൻവെർട്ടർ ടെക്നോളജി എന്ന് പറയുന്നത്. അത് എന്തായാലും ഈ വാഷിംഗ് മെഷീനിലുണ്ട്. നെക്സ്റ്റ് സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വോബിൾ ടെക്നോളജിയാണ്. വോബിൾ ടെക്നോളജി എന്ന് പറയുന്നത്, അതായത് നമ്മൾ തുണികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് പരസ്പരം കൂടിച്ചേർന്ന്, അതായത് ഇങ്ങനെ എന്താ പറയുക, കെട്ട് പിണഞ്ഞിട്ട് ഇങ്ങനെ വലിച്ച് കീറിപ്പോകുന്നൊക്കെ ഒരു അവസ്ഥയുണ്ട് ചില വാഷിംഗ് മെഷീനിലൊക്കെ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഭയങ്കര ജെൻറ്റിലായിട്ട് സോഫ്റ്റായിട്ടാണ് ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ച് ഈ വാഷിംഗ് മെഷീന് ഇത് കറങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിജിറ്റൽ ഇൻവെർട്ടർ ടെക്നോളജിയും വോബിൾ ടെക്നോളജിയാണ് ഈ വാഷിംഗ് മെഷീൻ്റെ, അതായത് വാഷിംഗ് ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ലെസ് നോയ്സാണ്. അതായത് വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പിന്നെ ലാസ്റ്റ് തുണിയെല്ലാം കഴിഞ്ഞ് ടട്ട എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക്, എന്താ പറയുക, ടട്ട അല്ല, മ്യൂസിക് വേറൊരു സൗണ്ടാണ്. അപ്പോൾ അത് വരുമ്പോൾ മാത്രമാണ് നമുക്ക് അറിയാൻ പറ്റുന്നത് ഈ സംഭവം വാഷിംഗ് മെഷീൻ ഓണായിരുന്നു കഴിഞ്ഞു എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. അതൊരു നല്ലൊരു അഡ്വാൻറ്റേജാണ്, നോയ്സ് ഇല്ല എന്നുള്ളത്. പിന്നെ ഇതിന് കൊടുത്തിരിക്കുന്നത് ടെമ്പേർഡ് ഗ്ലാസ് വിൻഡോ വ്യൂ ആണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള സംഭവങ്ങളെല്ലാം നന്നായിട്ട് കാണാൻ പറ്റും. അത് അത്ര നല്ല എന്താ പറയുക, ക്വാളിറ്റി ഉള്ളൊരു ഗ്ലാസ്സാണ്. നല്ല ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്ലാസ്സാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിതിപ്പോൾ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വെച്ചു. ഓപ്പൺ ചെയ്ത് ഇനിയിപ്പോൾ നമ്മളിങ്ങനെ താഴോട്ട് ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ തന്നെ ഒറ്റയടിക്ക് ഇങ്ങനെ താഴോട്ട് വരത്തില്ല. അതൊന്ന് ഹോൾഡായിട്ട് നൈസായിട്ട് വന്നിട്ടേ അടയത്തുള്ളൂ. സോഫ്റ്റ് ക്ലോസിങ് ഡോറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടെക്നോളജി ഉള്ളത് കാരണമാണ് ഇത് പെട്ടെന്ന് വന്ന് ഇങ്ങനെ വീഴാത്തത്. അതൊന്ന് ഹോൾഡ് ചെയ്ത് പെയ്യനെ റിലീസായിട്ട് വന്നിട്ടാണ് ഇത് അടയുന്നത്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ അടയുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഇൻ കേസ് അതിനകത്ത് ഈ ഇടയിൽ ഇരിക്കുവാണെങ്കിൽ അതൊക്കെ വന്ന് വീണ് കഴിഞ്ഞാൽ ചിലപ്പം നല്ല വേദനയുണ്ടാവും, ഇച്ചിരി നല്ല വെയിറ്റ് ഉള്ളതാണ് അത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെ ഒരു ടെക്നോളജി ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു നല്ലൊരു എന്താ പറയുക അഡ്വാൻറ്റേജ് ആയിട്ട് ഇതിന് പറയാം. ഈ വാഷിംഗ് മെഷീൻ്റെ ടോട്ടൽ വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം 41 കിലോ ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ മിക്കവാറും ആൾക്കാരെല്ലാം അതായത് വാഷിംഗ് മെഷീൻ മേടിച്ച് കഴിഞ്ഞാൽ അതൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അത് കവർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, മീൻസ് അതിനൊരു സപ്പോർട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മളുടെ ആ ഒരു ടെക്നീഷ്യൻ വന്നപ്പോൾ അയാൾ പറഞ്ഞത് ഒരു കാരണവശാലും സ്റ്റാൻഡ് വെക്കരുത്. സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞാൽ ഈ വാഷിംഗ് മെഷീൻ തുണി കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ വൈബ്രേറ്റ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വൈബ്രേറ്റ് ചെയ്യുമ്പോൾ സ്റ്റാൻഡ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു ഫ്ലോയെ അത് എന്താ പറയുക തടയും. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് അതിന് എന്താ പറയുക മോട്ടറിന് കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണെന്നാണ് ആ ഒരു ടെക്നീഷ്യൻ പറഞ്ഞത്. അപ്പം ഈ കമ്പനി അതായത് സാംസങ് ഒരിക്കലും ഇതിൻ്റെ സ്റ്റാൻഡ് പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമുക്കിതിൻ്റെ ഇനി പാനൽ ഡിസ്പ്ലേയിലേക്ക് പോകാം. നല്ല ബ്ലാക്ക് കളറിൽ വൈറ്റൊക്കെ ഒരു ബോർഡറൊക്കെ കൊടുത്ത് അടിപൊളി ഒരു ഡിസ്പ്ലേ ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഓണാക്കി കഴിയുമ്പോൾ ഇതിനകത്ത് റെഡ് LED ലൈറ്റുകളാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കും റെഡും നല്ലൊരു കോമ്പിനേഷനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ. അപ്പം ഇത് ഓണായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് പവർ ഓണാക്കി കഴിയുമ്പോൾ ഇത് കണ്ടോ ഫുള്ള് റെഡ് വന്നിട്ട് ഇങ്ങനെ നിൽക്കും. ഇതിൻ്റെ നമുക്ക് വാഷിംഗ് സൈക്കിൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഓൺ ചെയ്യുമ്പോൾ തന്നെ നോർമൽ വാഷിലാണ് വരുന്നത്. പിന്നെ നമുക്ക് നോർമൽ വാഷിൽ അത്യാവശ്യം നന്നായിട്ട് കുറച്ച് അപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് ഇവിടെ കാണിക്കും, എത്ര ടൈം എടുക്കും എന്നുള്ളത് ഇവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും എത്ര സമയം എടുക്കും വാഷിംഗ് മെഷീനിൽ തുണി മീൻസ് ക്ലീൻ ആയിട്ട് വരാൻ എത്ര സമയം എടുക്കും എന്നുള്ളത് ഇവിടെ കാണിക്കും. അപ്പം നോർമൽ വാഷ് വേണ്ടവർക്ക് നോർമൽ വാഷ് ഇടാം. പിന്നെ ഇൻ കേസ് ഒരു സൂപ്പർ ക്ലീൻ വേണ്ടവർക്ക് നന്നായിട്ട് നല്ല ഡേർട്ട് ഭയങ്കര അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ ക്ലീനിലിടാം. പിന്നെ ക്വിക്ക് വാഷ്, അതായത് ഈ തുണി കഴുകണോ വേണ്ടേ എന്നൊന്ന് കഴുകിയേക്കാം എന്നുള്ളൊരു അതുണ്ടെങ്കിൽ നമുക്ക് ഈ ക്വിക്ക് വാഷ് യൂസ് ചെയ്യാം. അപ്പോൾ പിന്നെ ഡെലിഗേറ്റ്സിനും ആ ഒരു സെയിം പർപ്പസ് ആണുള്ളത്. പിന്നെ അക്വാ പ്രിസർവ്, ജീൻസ് ഉണ്ടെങ്കിൽ ജീൻസ് ആ ഒരു സൈക്കിളിലിടാം. പിന്നെ എനർജി സേവിങ് നിങ്ങൾക്ക് കറണ്ട് ലാഭിക്കാനുണ്ടെങ്കിൽ അതിലിടാം. പിന്നെ റിൻസ് ആൻഡ് സ്പിൻ മാത്രമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് എക്കോ ട്യൂബ് ക്ലീൻ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. അതായത് ഇതിൻ്റെ ഡ്രം എല്ലാം ഏത് വാഷ് ചെയ്യാൻ വേണ്ടിയാണ്. അത് എവരി 20 വാഷ് കഴിഞ്ഞിട്ടാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കതൊരു ഇൻഡിക്കേഷൻ കാണിക്കുമെന്നാണ് ആ ടെക്നീഷ്യൻ പറഞ്ഞത്. നമ്മൾ എന്തായാലും 20 വാഷ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇൻ കേസ് കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇവിടെ സ്റ്റാർട്ടിങ് ഒക്കെ ഈ സൈക്കിൾ വന്നിട്ടാണ് ഇതെല്ലാം സെലക്ട് ചെയ്ത് മാറ്റുന്നത്. അതായത് പവർ ഓൺ ചെയ്ത് സ്റ്റാർട്ട് കൊടുത്തിട്ട് ഇതിൽ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ മാറി വരും. ഇത് ഞാനിപ്പോൾ പവർ ഓൺ ചെയ്തിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ഇതിൻ്റെ ഓരോന്ന് മാറ്റുന്നത് ഈ സൈക്കിൾ മാറ്റുന്നതുകൊണ്ട് ഇവിടെ ഈ ഒരു ഇതിൽ വെച്ചിട്ടാണ് ഇങ്ങനെ മാറ്റി നമുക്ക് ഓരോന്നിങ്ങനെ മാറ്റാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ ഒരു സ്വിച്ച് ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ പാനലിൻ്റെ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ അതായത് ഇവിടുത്തെ ഡിസ്പ്ലേ ആണ്, എല്ലാം ഡിസ്പ്ലേ ആണ്. ഡിലേ ആൻഡ് ഡീപ്പ് സോഫ്റ്റ്നർ, പിന്നെ വാട്ടർ ലെവൽ, വാഷ് ടൈം, റിൻസ് ടൈം, സ്പിൻ ടൈം, മൺസൂൺ, ഇൻറ്റൻസീവ് വാഷ്, ഇതെല്ലാം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ലെവലൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഈ മൺസൂൺ അതായത് മഴയൊക്കെ ഉള്ള സമയത്ത് ഈ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് ഡ്രൈ ആക്കി കിട്ടുമെന്നാണ് ടെക്നീഷ്യൻ പറഞ്ഞത്. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത് നോർമൽ അല്ലെങ്കിൽ ഈ സൂപ്പർ ക്ലീൻ, ഈ 2 വാഷിംഗ് മോഡ് മാത്രമേ നമ്മളിവിടെ യൂസ് ചെയ്യാറുള്ളൂ. നമുക്കിനി ഇതൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ അകത്തെ കാഴ്ചകളിലൂടെ കാണാം. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് കണ്ടോ, മാജിക് ഡിസ്പെൻസർ, ഡിറ്റർജൻറ്റ് ഇടുന്നതും സോഫ്റ്റ്നർ ഒഴിക്കുന്നതായിട്ടുള്ള 2 ട്രേകളാണ്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഡിറ്റർജൻറ്റ് പൗഡർ ഇടുക, സോഫ്റ്റ്നർ ഇവിടെ ഒഴിക്കുക. എന്നിട്ട് ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് ഇത് ഈക്വലി ഡിസ്ട്രിബ്യൂട്ടായിട്ട് എല്ലായിടത്തും പോകും. അതായത് നമ്മുടെ ഡിറ്റർജൻറ്റും നമ്മുടെ സോഫ്റ്റ്നറും വെള്ളം വീഴുന്നതിനോടൊപ്പം തന്നെ എല്ലാ സ്ഥലത്തും പോയി, അതായത് തുണികൾക്ക് എന്താ പറയുക എല്ലാ പാർട്ടിലും എത്തുന്ന രീതിയിലാണ് അതങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വാഷിംഗ് മെഷീൻ ഉള്ളത് ഡയമണ്ട് ഡ്രമ്മാണ്. ഡയമണ്ട് ഡ്രമ്മിന് ഒരു കേൾ ഡിസൈനാണ്. ഈ ഡിസൈൻ കാരണമാണ് നമ്മളുടെ തുണികൾ ഡാമേജ് ഒന്നുമില്ലാതെ നല്ല എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നത്. അതൊരു പ്രത്യേക ടെക്നോളജിയിലാണ് അവരത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ റോൾസ് വരുന്നത്. ഇതിൻ്റെ 2 റോൾസും ഈ സംഭവങ്ങളെല്ലാം ഇവിടെ
പിന്നെ എന്താ പറയുക കുറച്ച് എന്താ പറയുക ഹോൾസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ വന്ന് ഇങ്ങനെ എന്താ പറയുക കറങ്ങുകയും തിരിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ റോൾസൊക്കെ കാരണമാണ്. ഈ റോൾസാണ് അതിൻ്റെ മെയിൻ ഫങ്ഷൻ എല്ലാം ചെയ്യുന്നത്. പിന്നെ നമ്മൾ വാട്ടർ ഇങ്ങനെ വീഴുമ്പോൾ ഈ സൈഡിൽ നിന്നെല്ലാം വെള്ളം ഇങ്ങനെ സ്പ്രേ ആവുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ 360 ഡിഗ്രി വാഷാണിത്. അതായത് തിരിഞ്ഞും കറങ്ങിയും അതറിയാലോ 360 ഡിഗ്രിയിലാണ് ഇതിൻ്റെ വാഷിംഗ് എല്ലാം നടക്കുന്നത്. ഇതിൻ്റെ ഒരു മാജിക് ഫിൽറ്ററാണ് ഈ സൈഡിലിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് എല്ലാ വാഷിന് ശേഷം ഇതെടുത്ത് ക്ലീൻ ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ അത് ഇതുവരെ ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ ലിൻഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടി, അതായത് തുണിയുടെ പൊടിയൊക്കെ ഇതിൽ കുറച്ചിരിപ്പുണ്ട് വേണ്ട, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് അതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കണം ഈ സംഭവം. അപ്പോൾ അത് സിമ്പിളാണ്, ഇത് എല്ലാവർക്കും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിത് തിരിച്ചങ്ങോട്ട് വെക്കുകയാണ്. അപ്പോൾ അത് വെച്ചു. ഇത്രയൊക്കെ കാര്യങ്ങളുള്ളൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. തുണി അലക്കി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. എപ്പോഴും നമ്മളെന്താ പറയുക, ഇതൊരു റെക്കമെൻഡേഷൻ വീഡിയോയും കാര്യങ്ങളൊന്നുമല്ല, ഞങ്ങളുടെ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ചിലർക്കെങ്കിലും അത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളെപ്പോഴും നോക്കിയപ്പം 7 kg 6.5 kg 8 kg ഇങ്ങനെയൊക്കെ ഉള്ളതിന് ഏകദേശം ഈ പ്രൈസ് ആവുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഞങ്ങൾ അപ്പോൾ അതിൻ്റെ ടോപ്പായിട്ടുള്ള, അതായത് 10 kg 11 kg 12 kgയുടെ അതിലോട്ട് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എഫർട്ട് മാക്സിമം കുറയ്ക്കുക എന്നുള്ളൊരു ഉദ്ദേശം വെച്ച് മാത്രമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye bye.